ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതം ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തിന് സ്തുതിയും സ്തോത്രവും നന്ദിയും കരയറ്റാം. നമ്മുടെ ഇന്നത്തെ ചിന്തയുടെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഓൾ തിങ്സ് വർക്ക് ടുഗദർ ഫോർ ഗുഡ്. എല്ലാം നന്മയ്ക്കായി, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഇതിനാധാരമായിട്ട് നമുക്ക് നോക്കാം റോമൻസ് 8:28. റോമർ 8:28. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇവിടെ എന്താ പറയുന്നത്? ആർക്കാണ് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, യഥാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നതെല്ലാം നന്മയ്ക്കായിട്ടാണെന്നാണ് വചനം പറയുന്നത്. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, ദൈവത്തിൻ്റെ നിർണയപ്രകാരം വിളിക്കപ്പെട്ട വ്യക്തികൾക്ക്, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് സകലവും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്കാണെന്ന് വചനം പറയുന്നു. പലപ്പോഴും നമ്മൾ പ്രത്യേകമായിട്ടുള്ള അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ നമുക്കതിൻ്റെ ആ ഒരു എന്തിനാണ് ഇതിനകത്തൊരു നന്മയുള്ളതെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളെല്ലാം ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക കഠിനമേറിയ ശോധനയുടെ അനുഭവങ്ങളിലൂടെ, വേദനയുടെ അനുഭവത്തിലൂടെ, കഷ്ടതയുടെ അനുഭവത്തിലൂടെ, കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെ പോകുമ്പം ഇതിനകത്ത് എന്ത് നന്മ ദൈവമേ ഉള്ളത് നമ്മൾ ചോദിച്ചു. അത് മനുഷ്യരാണ്. നമ്മൾ പലപ്പോഴും നമുക്കതിനകത്ത് ഒരു നന്മ കണ്ടെത്താൻ കഴിയുന്നില്ല. ദൈവമേ, ഇതുപോലുള്ള കഷ്ടത എൻ്റെ ജീവിതത്തിൽ വന്നിട്ടാണോ ദൈവമേ നന്മയ്ക്കെന്ന് പറയുന്നത്? ഇതുപോലുള്ള പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടാണോ കർത്താവെ സകലവും നന്മയ്ക്കായിട്ടാണെന്ന് പറയുന്നത് എന്ന് നമ്മൾ ചോദിച്ചു. എന്നാൽ ദൈവവചനം തീർച്ചയായിട്ടും പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണെന്ന് ഉറപ്പുണ്ടോ എങ്കിൽ സകലവും നന്മയ്ക്കായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഭവിക്കത്തുള്ളൂ. നമുക്ക് നോക്കാം. നമ്മൾക്കറിയാം, പഴയ നിയമത്തിൽ യോസേഫിൻ്റെ ജീവിതത്തെ നോക്കിക്കഴിഞ്ഞാൽ യോസേഫ് ഒരു ദർശനം കണ്ടു. യോസേഫിനെ സകലരും വന്നിങ്ങനെ കറ്റ നമസ്കരിക്കുന്നതായിട്ടും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും നമസ്കരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ദർശനം കണ്ടു. പക്ഷേ ഇങ്ങനെയുള്ള ദർശനം കണ്ടെങ്കിലും യോസേഫിൻ്റെ ജീവിതത്തിൽ നോക്കി പൊട്ടക്കിഴറ്റിക്കൊണ്ടുപോയി സഹോദരന്മാർ തള്ളിക്കളഞ്ഞു. സഹോദരന്മാർ വിദ്വേഷിച്ച് യോസേഫിനെ പൊട്ടക്കിണറ്റി കൊണ്ട് തള്ളിക്കളഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിലും ആരെല്ലാം ചിലപ്പോൾ നമ്മളെ തള്ളിക്കളയുകയോ നമ്മളെ ഒറ്റപ്പെടുത്തുകയോ നമ്മളെന്താ പറയുക, നമുക്കെതിരായി സംസാരിക്കുകയോ നമുക്കെതിരായി പ്ലാനുകൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ കാണും. ഇവനെ ഒറ്റുകൊടുക്കണം, അല്ലെങ്കിൽ ഇവനെ തള്ളിക്കളയണം, ഈ സ്ഥാനത്ത് നിന്ന് തള്ളിയിടണം എന്ന് വരെ വിചാരിച്ച് ഒറ്റുകൊടുക്കുന്ന ആളുകൾ കാണാം. മറ്റു രീതിയിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾ കാണാം. എന്നാൽ ജോസഫിൻ്റെ ജീവിതത്തിൽ നോക്കിയാൽ തള്ളി ആ പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ ജോസഫ് വിചാരിച്ചു കാണും, ഇതിനകത്ത് എന്ത് നന്മയാണ് ദൈവമുള്ളത്? ഇങ്ങനെ ദൈവം എന്നൊക്കെ പല ദർശനങ്ങളൊക്കെ തന്നു, പക്ഷേ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുമ്പോൾ ഇതിനകത്ത് എന്ത് നന്മയുള്ളതെന്ന് ചിന്തിച്ചു നോക്കിയാൽ ജോസഫ് സ്വന്തം വീട്ടിൽ അപ്പൻ്റെ മകനായിട്ട് അവിടെ ഇരുന്നിരുന്നെങ്കിൽ ഒരിക്കലും ഇസ്രായേലിലെ ഒരു പ്രധാനമന്ത്രിയായി നിൽക്കുകയില്ലായിരുന്നു. ആ ക്ഷാമകാലത്ത് ലോകമെമ്പാടും, ദേശം മാത്രമല്ല ലോകം മുഴുവൻ ഭക്ഷണം വിതരണം ചെയ്യത്തക്കവണ്ണം ആ മിസ്രൈം ദേശത്തെ ഒരുക്കിയത് ഈ ജോസഫ് എന്ന ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിലോ ഒരു സാധാരണ മകനായിട്ട് ആ സ്വന്തം വീട്ടിൽ, അപ്പൻ്റെ വീട്ടിൽ ജോസഫ് കഴിഞ്ഞാനെ. എന്നാൽ ജോസഫിൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു, അവിടെ നിന്ന് ഒരു നല്ല പോത്തിഫറിൻ്റെ വീട്ടിലെത്തിയപ്പം ജോസഫ് വിചാരിച്ചു, ഇതായിരിക്കാം എൻ്റെ നന്മ, ഇനി ഇവിടെ നിന്ന് എനിക്കിനി എങ്ങോട്ടും പോകേണ്ട ദൈവമേ, നന്മ ഇത്രത്തോളം. കാരണം എൻ്റെ യജമാനൻ എന്നെ സകലവും ഏൽപ്പിച്ചിരിക്കുകയാണ്, വീട്ടിലെ സകല ഉത്തരവാദിത്വവും ഏൽപ്പിച്ചിരിക്കുകയാണ്, സകലവും എടുക്കാം, ഒന്നിനും ഒരു തടസ്സവുമില്ല. അതുപോലെ നന്മകളെല്ലാം ജീവിതത്തിൽ പ്രാപിച്ചു. അപ്പോൾ ജോസഫ് മനസ്സ് വിചാരിക്കുന്ന, ഇത് മതി കർത്താവേ, ഇനി ഫർദർ ഒരു നന്മയും വേണ്ട, ഇത് മതി എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളിപ്പോൾ ഒരു കംഫോർട്ട് ഫീൽഡിലിരിക്കുക. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. പക്ഷെ നമ്മൾ ദൈവത്തോട് പറയാം, ദൈവമേ ഇത് മതി, കാരണം എനിക്കൊരു കംഫോർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇവിടെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇവിടെ നിന്ന് ഇനി എന്നെ എങ്ങോട്ടും എടുത്തുകൊണ്ട് എന്നെ കൊണ്ടുപോകേണ്ട ദൈവമേ, ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇച്ചിരി സമാധാനമൊക്കെ ഉണ്ട്, ഞാൻ കംഫോർട്ടായിട്ട് ഇവിടെ ഇരുന്നോളാം. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി അവിടെ ആയിട്ടില്ല. ദൈവത്തിൻ്റെ പദ്ധതി അപ്പുറത്ത് ഈ ലോകം മുഴുവൻ ക്ഷാമം വരുമ്പോൾ രക്ഷിക്കാനായിട്ടാണ് ജോസഫിനെ വെച്ചിരിക്കുന്നത്. ആ പദ്ധതിയിലോട്ട് ജോസഫ് എത്തിയിട്ടില്ല. ജോസഫ് ഇപ്പം ഇരിക്കുന്നിടത്ത് കംഫോർട്ടായിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അപ്പോൾ അവിടെ നിന്നും ജോസഫിനെ പറിച്ചു നടേണ്ടതായിട്ട് ആവശ്യമുള്ളത് കൊണ്ട് അവിടെ നിന്ന് കാരാഗ്രഹത്തിലോട്ടാണ് വിടുന്നത്. കാരണം
അല്ലാത്തൊരു സിറ്റുവേഷനിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന്, കാരണം ഒരു നന്മയ്ക്കും കുറവില്ല, എല്ലാ രീതിയിലും സന്തോഷമാണ്, അവിടെ നിന്നൊന്ന് പറിച്ച് ദൈവം വിളിച്ച ആ പർപ്പസിലേക്ക് എത്തിക്കണം. ആ പർപ്പസിലേക്ക് എത്തിക്കാൻ വേണ്ടി ചില കടമ്പകൾ കടക്കണം. അപ്പം തീർച്ചയായിട്ടും ആ കാരാഗ്രഹത്തിൻ്റെ അനുഭവം ജീവിതത്തിൽ കടന്നു വന്നു. നമ്മൾ ഈ കാരാഗ്രഹം പോലുള്ള അവസ്ഥ വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ദൈവമേ ഇതിലൊക്കെ എന്ത് നന്മയാണ് ദൈവമേ ഉള്ളത്, എവിടെയാണ് എനിക്ക് നന്മ വെച്ചിരിക്കുന്നത്? സകലവും നന്മയ്ക്കായെന്ന് വചനം പറയുന്നല്ലോ, പക്ഷെ ഞാൻ കിടക്കുന്നത് ഈ കാരാഗ്രഹത്തിൻ്റെ അനുഭവത്തിൽ. ഒരു നന്മയും എൻ്റെ മുന്നിൽ എനിക്ക് കാണുന്നില്ല ദൈവമേ. ഇതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമുക്ക് കാണാം, ജോസഫിനെ അവിടെ നിന്ന്, കാരാഗ്രഹത്തിൽ നിന്ന് രാജാവിനൊരു സ്വപ്നം ഉണ്ടാവുകയും അത് വിവേചിച്ച് പറയാൻ വേണ്ടി കാരാഗ്രഹത്തിൽ നിന്ന് യോസഫിനെ കൊണ്ടുപോകുന്നതായിട്ടും രാജ്യത്തിൽ പ്രധാനിയായിട്ട് യോസഫിനെ വാഴിക്കുന്നതായിട്ടും ആ ഒരു സകല ചരാചരങ്ങൾക്കും ഈ ക്ഷാമകാലത്ത് ഭക്ഷണം എത്തിക്കുന്ന ഒരാളായിട്ടും ഒക്കെ യോസഫിനെ ദൈവം എടുത്ത് മാനിച്ചുയർത്തിയായിട്ട് കാണാം. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിനൊരു പർപ്പസ് ഉണ്ട്. നമ്മുടെ ലൈഫിനെ കുറിച്ച് ഓരോരുത്തരെക്കുറിച്ചും ദൈവം ചില പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പർപ്പസിൽ എത്തുവോളം ചിലപ്പോൾ ചില പ്രതികൂലങ്ങൾ അവിടെ നിന്ന് പറിച്ചെടുത്ത് മറ്റൊരു സ്ഥലത്ത് വിടലും ഒക്കെ ജീവിതത്തിലുണ്ടാകും. അപ്പോഴൊന്നും ഇതിലെന്ത് നന്മയാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട. ഇപ്പം നമ്മൾ ആയിരിക്കുന്ന കഷ്ടത, ഒരു കാരാഗ്രഹത്തിൻ്റെ അനുഭവം ആവട്ടെ, ഒരു കുണ്ട്രയുടെ അനുഭവം ആവട്ടെ, ഒരു പൊട്ടക്കിണറിൻ്റെ അനുഭവം ആകട്ടെ, ഒന്നും പരാതിപ്പെടാനും വിഷമിക്കാനും നിൽക്കണ്ട. ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്നേ. ദൈവം നമ്മളോടൊരു പദ്ധതി, ഒരു പ്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാനിലെത്തിക്കും. ചിലപ്പോൾ ചില പൊട്ടക്കിണറിൻ്റെയും ചില കാരാഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ വന്നെന്ന് വരാം. പക്ഷെ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്ലാനിലെത്തിക്കും. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്ത് ദൈവത്തെ ഒന്ന് വിശ്വസിക്കുക. ദൈവം നമ്മളോട് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണോ? സകലവും നന്മയ്ക്ക് വേണ്ടിയാണ് കൂടി വ്യാപരിക്കുന്നത്. ഇപ്പം വചനത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഉൽപ്പത്തി 50:20 യോസഫ് സഹോദരങ്ങളോട് പറയുക, നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. അന്ന് അവർ ദോഷം വിചാരിച്ച പൊട്ടക്കിണറ്റി കൊണ്ടിട്ടെ, ഇനി രക്ഷപ്പെടത്തില്ല എന്ന് വിചാരിച്ച. പക്ഷേ ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. അപ്പം ബഹുജനത്തിന് രക്ഷ വരുത്താൻ വേണ്ടി ഗുണമാക്കി തീർക്കുന്ന ഒരു ദൈവം. അപ്പം നമ്മുടെ ജീവിതത്തിലും നമ്മളെക്കുറിച്ചൊരു പർപ്പസ് ഉണ്ട്. എന്തൊക്കെയാണ് നമ്മളിലൂടെ ആ പർപ്പസ് നിർവഹിക്കേണ്ടത്? അതിനുവേണ്ടി ചിലപ്പോൾ ചില പ്രതികൂലങ്ങൾ, ചിലർ നമുക്കെതിരായിട്ട് നിന്നെന്ന് വരാം, ചില പൊട്ടക്കിണറിൻ്റെ അനുഭവത്തിലൂടെ പോകേണ്ടി വന്നാലും, ചില കാരാഗ്രഹത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഭാരപ്പെടേണ്ട. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്ന പർപ്പസിൽ നമ്മളെ കൊണ്ടെത്തിക്കും, അത് തീർച്ചയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെ എന്ത് അവസ്ഥയായിരുന്നാലും വിളിക്കപ്പെട്ടവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്നേഹങ്ങളുടെ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി നന്ദി. കർത്താവെ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നല്ലോ. അപ്പച്ച, ഈ ഉള്ളവർ ഏതവസ്ഥയിൽ കടന്നു പോകുന്നെങ്കിലും അത് അവരുടെ ജീവിതത്തിൽ നന്മയ്ക്കായിട്ട് വ്യാപരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.